ഹലോ ഗായ്സ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് നമുക്ക് ഈസി ആയിട്ടുള്ള ഒരു ക്രാഫ്റ്റ് ചെയ്താലോ? നിങ്ങൾ ഇൻട്രോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും എന്താ സംഭവം എന്ന്. അതെ, ഇതൊരു ഫ്രിഡ്ജ് മാഗ്നറ്റ് ആണ്. ഈസി ആയിട്ട് തന്നെ ചെയ്യാം, എല്ലാവർക്കും ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിന് ഒരു മേക്ക് ഓവറും ആവും അല്ലേ? അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ചെറിയ ബോട്ടിൽസോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽസ് അല്ലെങ്കിൽ മരുന്നിൻ്റെയൊക്കെ കുഞ്ഞു കുഞ്ഞു ബോട്ടിൽസ് ഉണ്ടല്ലോ, അതെടുക്കുക. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, വെയിറ്റ് കുറഞ്ഞിട്ടുള്ളത് എടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് നിങ്ങൾക്ക് ഡ്രോയിങ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഡ്രോയിങ് ചെയ്യുക, അതില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്റ്റിക്കേഴ്സ് ഉണ്ടെങ്കിൽ അതെടുക്കുക. എന്നിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഏതെങ്കിലും സ്കെച്ച് പെന്ന് വെച്ചിട്ട് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ലൈറ്റ് കളേഴ്സ് കിട്ടും കേട്ടോ. ഞാനിതിലേക്ക് പ്ലാസ്റ്റിക് ചെടിയാണ് വെച്ചിട്ടുള്ളത്. അപ്പം അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം ഏത് വേണമെങ്കിലും വെക്കാം. വെച്ചതിന് ശേഷം അതിൻ്റെ ബാക്ക് സൈഡിൽ നമ്മൾ മാഗ്നറ്റ് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് സ്റ്റിക്ക് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ, നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഫ്രിഡ്ജ് മാഗ്നറ്റ് ആണ് ഇത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഒന്നിട്ട് വൺ ബൈ വൺ ആയിട്ട് നമ്മൾ ഇതിലേക്ക് ഒട്ടിച്ചെടുക്കുക. ഇത് നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും എടുക്കാം. ഈ ക്രാഫ്റ്റ് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ എനിക്കൊരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബൈ ബൈ.